എൻ്റെ പിറകിൽ കാണുന്നതാണ് ഇവിടുത്തെ കൗൺസിൽ ഓഫീസ്, നമ്മുടെ പഞ്ചായത്ത് പോലെ എന്നൊക്കെ പറയും. അപ്പോൾ അവർ ഈ ബോട്ട് വരുമ്പോൾ തന്നെ അവരിവിടെ ഇൻഫോം ചെയ്യും. ഈ ഐലൻഡിൻ്റെ പല ഭാഗത്തും അവർ സ്പീക്കർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ അവർ അനൗൺസ് ചെയ്യും. അപ്പം മീൻ മേടിക്കേണ്ടവരെല്ലാവരും കൂടെ ഇങ്ങനെ വന്ന് നിൽക്കും. ഇതാണ് നമ്മുടെ ഫിഷിംഗ് ബോട്ട്. ആൾക്കാരൊക്കെ ഇങ്ങനെ ക്യൂ ആയിട്ട് നിൽക്കുന്നു. നമ്മൾ പറയുന്ന മീനെ എടുത്തു തരുന്നു, അവർ തൂക്കുന്നു, പൈസ കൊടുക്കുന്നു, മേടിക്കുന്നു. ഇതാണ് പരിപാടി. അപ്പോൾ മെയിൻ ഫിഷ് എന്ന് പറയുന്നത് ട്യൂണയാണ്. ഇവർക്ക് ട്യൂണ കഴിഞ്ഞിട്ടേ ബാക്കി ഏത് മീനും ഉള്ളൂ. ഇപ്പം എല്ലാവരും കൊട്ടക്കണക്കിന് ട്യൂണ കൊണ്ടുപോകും. വലിയ വിലയൊന്നുമില്ല, കിലോയ്ക്ക് 20 രൂപ. പിന്നെ ഞാനിവിടെ മേടിച്ചേക്കുന്നത് ഫിയാല അല്ലെങ്കിൽ ഡോൾഫിൻ ഫിഷ് എന്ന് പറയുന്ന മീനെയാണ്. ഇനി ഈ ആൾക്കാർ നിൽക്കുന്നതിൻ്റെ അടി മുഴുവൻ സ്റ്റോറേജാണ്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു സ്പെസിഫിक വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, മോൾദീവിയൻ ഫിഷിംഗ് ബോട്ട് എന്ന് പറഞ്ഞിട്ട്. मी ಕೂಡ ಸೈಜ್ ಓಕೆ 135 ದೆನ್ ಆಹಾರ ಬೇಡ मी 50 ರೂಪಾಯಿ 1 ಪೀಸ್ मी ಬೋಟ್ ಸೈಜ್ one more okay same size भाई ഇതിവിടെ കിട്ടുന്നൊരു പ്രത്യേകതരം കല്ലാണ്. സാധനം കത്തി നല്ല മൂർച്ചയായിട്ട് കിട്ടും. ഇതിനെ ഡോൾഫിൻ ഫിഷ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. നല്ല ഐറ്റ സാധനമാണ്, നല്ല പടക്കം പ്രൊഡക്ടറാണ്. നമ്മുടെ വറ്റപ്പാരെന്നൊക്കെ പറയുന്ന പോലെ അതിനേക്കാളും കുറച്ചുകൂടെ കൂടിയ ഇനമാണിത്. എല്ലാം അതിനെ ഓടിച്ചിട്ട് പിടിക്കും. അതുപോലെ ഇപ്പുറത്തെ സൈഡും നന്നായിട്ട് പിടിച്ചിട്ട് പിന്നെ ഇതേ ഇവിടുത്തെ ഈ സാധനത്തിലൂടെ അതിന് ശേഷം ഇത് ഇവിടുന്ന് ഈ ഇത്ര ഭാഗങ്ങൾ കണ്ടിക്കുക, തിരിച്ചും അതുപോലെ തന്നെ വെക്കുക, ഇതങ്ങോട്ട് കണ്ടിക്കുക. ഇത്രയായ തല കണ്ടിച്ചു, കത്തി കയറ്റി അതൊക്കെ ഇങ്ങനെ വരഞ്ഞിടുക. ഇവന്മാർ ഇന്ന് അടിച്ചേക്കുന്ന സാധനങ്ങളാണ്. നമ്മുടെ റഹി ഇല്ലേ, റഹി സിൽവർ സ്പാറ്റ്സ് എന്ന് പറയുന്ന സാധനത്തിനെയാണ് ഇവന്മാർ അടിച്ചേക്കുന്നത്. ഇതുണ്ടോ, വയറ് മുഴുവൻ ഈ സാധനമാണ്. നമ്മളിവിടെ വയറങ്ങ് വൃത്തിയാക്കി ഇങ്ങ് എടുക്കുന്നു. അപ്പോൾ ഇത് നമുക്ക് ഇവനെ ഏകദേശം ഇത്രയും കിട്ടും. കൃത്യമായിട്ട് പീസാക്കാനായിട്ട് നല്ല എളുപ്പമാണ്. അങ്ങനെ നമ്മുടെ ഫിയാലെ മുഴുവൻ കണ്ടിച്ച് എല്ലാം പീസാക്കിയിട്ടുണ്ട്. അപ്പം പീസ് കണ്ടു കഴിഞ്ഞാൽ അറിയാമല്ലോ, നമ്മുടെ 2 ഫിയാലെ കണ്ടിച്ചപ്പം നല്ല മുഴുത്ത പീസ് തന്നെയാണ് കണ്ടിച്ചേക്കുന്നത്, ചെറിയ നിസാര പീസൊന്നുമല്ല. എല്ലാം നല്ല അടിപൊളി പീസുകൾ. ഇതേ ഇത് ഏറ്റവും ചെറുത്, ഇത് ഏറ്റവും വലുത്. ഇനിയും പാത്രത്തിൽ ബാക്കിയുണ്ട്, ഇനി ഇത്രയും കൂടി ഇതിൻ്റെ അകത്തുണ്ട്. അടുത്തത് നമ്മുടെ ചൂണയാണ്. ചൂണ ബാക്കി എല്ലാ മീനും കട്ട് ചെയ്യിക്കുന്ന പോലെ ചൂണ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇവൻ നിസ്സാരക്കാരനല്ല, ഇവനൊരു ഒരു 4-5 കിലോയെങ്കിലും ഉണ്ട്. ശ്രദ്ധിക്കേണ്ടത് ഇതുണ്ടോ, ഈ പോകുന്ന ലൈനിൽ ഇങ്ങനെ ഒരു സെറ്റ് മുള്ള് ഇവിടെ ഉണ്ട്. പിന്നെ സാധാരണ മീനെ പോലെ ഇവിടെയും മുള്ളുണ്ട്, പിന്നെ ഇത് ഇവിടെയും മുള്ളുണ്ട്, പിന്നെ അടിവശത്തോട്ടും മുള്ളുണ്ട്. ഈ മീനെ നോക്കിയാൽ ഇങ്ങനെ മുള്ളുണ്ട്, ഇങ്ങനെ മുള്ളുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്യുന്നതാണ് നമ്മുടെ വെല്ലുവിളി. അപ്പോൾ ഒരു ഇച്ചിരി ദശ കൂട്ടി കട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കിവനെ ശരിയായിട്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര പാടായിരിക്കും. അഹങ്കാരം കൊണ്ടല്ല, ഇവിടെ എല്ലാവരും നമ്മളെ കട്ട് ചെയ്യാൻ പഠിപ്പിച്ച ആൾ ഇങ്ങനെ കട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഈ ഫിൻസ് വരുന്നിടത്ത് ഒരിച്ചിരി അകത്തേക്ക് കൂട്ടിയെടുക്കണം.
പിന്നെ ഇവിടുന്ന് അവിടം വരെ അധികം ഇതില്ല, ഇങ്ങനെ അങ്ങ് പൊക്കോളും. പിന്നെ ഇത് ഈ കാണുന്നില്ലേ, ഈ ഫിൻസിൻ്റെ അവിടെ ഇച്ചിരി കൂടെ ഇതുണ്ട്, അതുകൊണ്ട് അവിടെ ഇച്ചിരി കൂടെ ആഴത്തിൽ ഒന്ന് പിടിച്ച് അതിങ്ങനെ ഇവിടം വരെ അങ്ങ് എടുക്കുക. ഇതുണ്ടോ, ഇതിങ്ങനെ കിട്ടും. അതിനുശേഷം തിരിച്ചു വെച്ചിട്ട് അടിവശത്തും ഇതേപോലെ തന്നെ തല നമ്മൾ മുടിക്കുവാണ്. ഇങ്ങനെ ഈ എല്ലാം മുടിച്ചാൽ ഇത്ര ഇങ്ങനെ അങ്ങ് വരും. ഇപ്പം ഇവൻ്റെ സകല വേസ്റ്റ് ഇതിൻ്റെ അകത്തുണ്ട്. ഇവനെ നമുക്ക് പിന്നെ ഡീൽ ചെയ്യാം. ഇതേ ഇപ്പം നമ്മുടെ മീൻ ഫുള്ള് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇവനെ ഒന്ന് കുളിപ്പിച്ചേക്കാം. ഇവന്മാർ എന്തുമാത്രം ഫുഡ് അടിക്കുന്നുണ്ടെന്ന് അറിയണമെങ്കിൽ ഇത് ഇവന്മാരുടെ ആമാശ ഒന്ന് പതുക്കെ ഒന്ന് മുറിച്ച് നോക്കാം. ഇതുണ്ടോ, ഇതിൻ്റെ അകത്ത് മുഴുവൻ നമ്മുടെ റഹിയാണ്. ബക്കറ്റിലേക്ക് ഇട്ട കല്ല് പിന്നെ ക്ലീൻ ചെയ്യുന്ന പാടായിരിക്കും. ഇതുണ്ടോ, ഇത് മുഴുവൻ റഹിയാണ്. എന്തുമാത്രമാണെന്ന് കണ്ടോ. എനിക്ക് വന്ന് മേടിച്ചതിൽ ഒരു 1/2 കിലോ മീനും നത്തോലിയാന്ന് തോന്നുന്നു. ഒന്നുകൂടെ മൂർച്ചയ്ക്ക് ഒന്ന് കൂട്ടി ഇങ്ങനെ ഈ തൊലി അങ്ങ് വിട്ട് എന്നിട്ട് ഇവിടെ ഇങ്ങനെ അങ്ങ് പിടിച്ച് വലിച്ചാൽ മതി. ഇത്രയും പോയി. എന്നിട്ട് ഇവനെ തിരിച്ച് വെച്ചിട്ട് അതേ രീതിയിൽ ഇനി ഈ കാണുന്ന ലൈൻ കണ്ടോ, ഇത് അടുത്ത മുള്ളാണ്. ഇവനെ നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് നല്ല ആഴത്തിൽ ഇട്ടോട്ടെ, കാരണം അവിടെ വേറൊരു സൈസ് മുള്ളുള്ളതുകൊണ്ട് അവിടെ വരെ കത്തിപ്പോവുള്ളൂ, അതിൻ്റെ അപ്പുറം കത്തിപ്പോവില്ല. ഇത് ഇവിടുന്ന് പിന്നെ ഒന്നുകൂടെ അവൻ്റെ ആ മുള്ളിൻ്റെ വരവ് നോക്കി നേരെ ഇങ്ങനെ ഒരു മുള്ളു പോലും ഇല്ലാതെ ടൂണ നമുക്ക് കൃത്യമായിട്ട് കിട്ടി. ഇതുണ്ട്, ഇവിടെ ഈ മീനിൻ്റെ ഇത് കണ്ടോ, ഇവിടെ ഈ മുള്ളുണ്ട്, ഇവിടെ മുള്ളുണ്ട്. ഇപ്പോൾ ഈ പീസ് നല്ല സെറ്റായി. ഇതിൻ്റെ അകത്ത് ഇനി ഒരു മുള്ളുമില്ല, ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുത്താൽ. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും നല്ല അടിപൊളി പീസ്, ഒന്നും പറയാനില്ല. അപ്പോൾ ഇതുണ്ടോ, ഇവിടെ ഈ മുള്ള്, ഇവിടെ ഈ മുള്ള്. നമ്മൾ ഇവനെ ഇവിടുന്ന് അപ്പോൾ ഇവൻ്റെ ട്യൂണയുടെ മെയിൻ 4 പീസ് അത് കിട്ടി. ഇപ്പം ഞാൻ പറഞ്ഞ മുള്ളിൻ്റെ അവസ്ഥ ഉണ്ടോ, ഒന്നിങ്ങനെ ഇത് ഇങ്ങനെ അങ്ങനെ 4 സെറ്റ് മുള്ളാണ് വരുന്നത് ട്യൂണയ്ക്ക്. അതാണ് ഈ കട്ട് ചെയ്യാനായിട്ട് പാട് വരുന്നത്. കട്ട് ചെയ്യുന്ന പാത്രമല്ല, നമ്മൾ കഴിക്കുമ്പോഴും നമ്മൾ ഈ മുള്ള് അവിടെ ഇവിടെ എല്ലാം കൊടുക്കും. അതൊരു പ്രശ്നമാണ്. ചിലർക്ക് ഇഷ്ടമില്ല മുള്ള് ഉണ്ടാവുക, എനിക്കും ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇവനെ ഇങ്ങനെ എടുക്കുന്നത്. ഇങ്ങനെ എടുക്കുമ്പോൾ
കുറച്ച് മാംസം നഷ്ടം വരാറുണ്ട്. പിന്നെ നമ്മൾ കറിക്കകത്താണെങ്കിൽ അല്ലെങ്കിൽ വല്ല സൂപ്പൊക്കെ ആക്കാനൊക്കെ ആണെങ്കിൽ ഇവനെ എടുക്കും. തലക്കറിയൊക്കെ വെക്കാൻ നേരമാണെങ്കിലും ഇവനെ എടുക്കും. അപ്പോൾ നമ്മൾ ഇമാരെ ഇനി പീസാക്കുവാണ്, ഒന്നും നോക്കാനില്ല. അങ്ങനെ ടൂണയും സെറ്റാണ്. അപ്പോൾ അടിപൊളി.